ഈ കേരളത്തിലെ ജനങ്ങളെ നിയമം ലംഘിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ, ഗതാഗത നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറയിൽ ഇപ്പൊ ജനങ്ങളല്ല കുടുങ്ങിയിരിക്കുന്നത്. ആ ക്യാമറയിൽ ഇപ്പോ കേരള മുഖ്യമന്ത്രിയും കുടുംബവും കുടുങ്ങിയിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. ആ ക്യാമറ ഫോക്കസ് ചെയ്ത ജനങ്ങളിലേക്കാണെങ്കിൽ ഇപ്പോ ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ, ജനങ്ങളുടെ ക്യാമറ, അന്വേഷണ ഏജൻസികളുടെ ക്യാമറ ഫോക്കസ് ചെയ്യേണ്ടി വരുന്നത് മുഖ്യമന്ത്രിയുടെ വീട്ടിന്റെ അകത്തളത്തിലേക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യോഗ്യതയില്ലാത്ത, മുൻപരിചയമില്ലാത്ത കമ്പനികൾക്ക് കരാർ കൊടുത്തിട്ടുള്ള എല്ലാ കരാറുകളും റദ്ദാക്കി ഈ കടലാസ് കമ്പനികളെ മുഴുവൻ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവര്, ഞാൻ ചോദിക്കട്ടെ, ചുളുവിൽ 68 x 232 ഇത്രയും കോടികൾ അടിച്ചെടുത്തിട്ടുള്ള പിണറായി വിജയനും ആ മോന്റെ അമ്മായപ്പനും കൊടുക്കുന്ന ശിക്ഷ എന്താണ് എന്ന് കൂടി വ്യക്തമാക്കാൻ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാവണം. ഇങ്ങനെ നേരം വരുമ്പോഴും കക്കുന്നവർക്ക് എന്ത് ശിക്ഷ കൊടുക്കണമെന്നും കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം, വന്ദേ മാതരം.